ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത് മാരുതി സുസുക്കി ഇഗ്നിസ് ആണ്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമർ കംപ്ലയിൻറ്റ്, വണ്ടി നമ്മൾ കട്ടറിലൊക്കെ ഓടിക്കുന്ന സമയത്ത് ഹമ്പ് ചാടുമ്പോഴൊക്കെ ഭയങ്കര സൗണ്ടാണ്. അതായത് കിടക്കിടക്കെന്നുള്ള അടിയും കാര്യങ്ങളുമാണ്. പ്രത്യേകിച്ച് റൈറ്റ് സൈഡിൽ നിന്ന് നല്ല രീതിയിലുള്ള കിടക്കിടക്കെന്നുള്ള മുഴക്കത്തോടു കൂടി അല്ലാതെ മെറ്റലടിക്കുന്ന പോലുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് എന്ന്, എൻ്റെ സൗണ്ട് കേൾക്കാനുള്ള കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ഇഗ്നീസിൻ്റെ റൈറ്റ് സൈഡിൽ ഷോക്ക് അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഇതിൻ്റെ ഷോക്ക് അഴിച്ച് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോക്കിൻ്റെ ബെയറിങ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ മൗണ്ടിങ് വരുന്നത്. ഇതിൻ്റെ റബ്ബർ പാഡും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ സ്ട്രട്ട്, വെസ്റ്റ് ബൂട്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലയിൻറ്റ് നമുക്ക് നോക്കാം. അതായത് ഷോക്ക്, ഇത് ഗ്യാസ് ടൈപ്പ് ഷോക്കാണ്. നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഷോക്ക് മുകളിലോട്ട് വരേണ്ടതാണ്. ഇതിപ്പോൾ മുകളിലോട്ട് വരുന്നില്ല. തന്നെയല്ല, മുകളിലോട്ട് ഫ്രീ, അതായത് വെറും ഫ്രീ ആയിട്ടാണ് ഈ ഷോക്ക് നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ആവാനൊരു കാരണമുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇവിടെ ഗ്യാപ്പ് വ്യത്യാസമുണ്ട് ഷോക്കിന്. അതുപോലെ തന്നെ ഇവിടെ ഗ്യാപ്പ് കൂടുതലാണ്. ഈ ഭാഗത്ത് ഗ്യാപ്പ് കൂടുതലാണ്, ഈ ഭാഗത്ത് ഗ്യാപ്പ് കുറവാണ്. അപ്പോൾ മീൻസ് ഈ ഷോക്ക് ബെൻഡായിട്ടുണ്ട്. അതായത് നോക്കിയാൽ മനസ്സിലാവും. ഷോക്ക് ഇങ്ങനെ സ്റ്റെം വന്നിട്ട് ഇത് ശരിക്കും നേരെ ഇങ്ങനെയാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ കൊണ്ട് താഴോട്ട് ഇങ്ങനെ ബെൻഡായിട്ട് നിൽക്കണം. അപ്പോൾ വീഡിയോയിൽ കറക്റ്റ് കിട്ടുമോയെന്നറിയില്ല. ഷോക്ക് ബെൻഡായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, ബെൻഡായിട്ടാണ് നിൽക്കുന്നത്. അതായത് ഇങ്ങോട്ട് ബെൻഡായിട്ടാണ് ഷോക്ക് നിൽക്കുക. അതുകൊണ്ടാണ് ഇവിടെ ഗ്യാപ്പ് കൂടുതലും ഇവിടെ ഗ്യാപ്പ് കുറവും വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഗ്യാസ് ടൈപ്പ് ഷോക്കാണ്. ഇപ്പോൾ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഷോക്ക് മുകളിൽ, ഇപ്പോൾ ഇതിനകത്ത് നിന്ന് ഇതിൻ്റെ ഗ്യാസിൻ്റെ ആ ഒരു ലിക്വിഡാണ് ഈ ഒലിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഷോക്ക് കംപ്ലയിൻ്റ് ആവാനുള്ള ഒരു കാരണം, അതായത് നമ്മൾ കസ്റ്റമറോട് ചോദിച്ചു, ഇത് വണ്ടിക്ക് ആക്സിഡൻറ്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ, റൈറ്റ് സൈഡിൽ ആക്സിഡൻറ്റ് വല്ലതും ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ചോദിച്ചു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞത് ശരിക്കാണ്, ആ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അത് 1 വർഷം മുന്നെയാണ് ആക്സിഡൻറ്റ് വണ്ടിക്ക് വന്നേക്കുന്നത്. പിന്നീട് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ബാക്കി എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പിന്നീട് സൗണ്ടോ കാര്യങ്ങളൊന്നും. പക്ഷേ ഇപ്പോഴാണ് ഈ സൗണ്ട് വരുന്നത്. കട്ടറിൽ ഓടിക്കുമ്പോൾ കിടക്കിടക്കാന്നുള്ള സൗണ്ട് മെയിനായിട്ട് വരുന്നത് ഈ ഷോക്ക് പോയിട്ട് മുട്ടുന്നതാണ്. അതായത് ഇങ്ങനെ ഇടിക്കുന്ന സൗണ്ടാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ ആ ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഷോക്ക് ബെൻഡ് ആയിട്ടുണ്ട്. അന്ന് ബെൻഡായിട്ടിരുന്ന ആ ഒരു ബെൻഡാണ് ഈ കാണുന്നത്. അല്ലാതെ നമുക്ക് ഷോക്ക് ബെൻഡാവാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ റൈറ്റ് സൈഡിൽ അന്ന് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഷോക്ക് അഴിച്ചു നോക്കിയിട്ടില്ല. ഷോക്കിന് ബെൻഡോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കിയിട്ടില്ല. ഇങ്ങനെ എന്ന് കഴിഞ്ഞാൽ നമ്മൾ ബെൻഡായിട്ടിരിക്കുന്ന ഷോക്ക് കുറച്ച് നാൾ ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ സീലിൻ്റെ അവിടെ നിന്ന് ഗ്യാസ് ചെറുതായിട്ട് ലീക്കാവാൻ തുടങ്ങും. അങ്ങനെ ഫുള്ളായിട്ട് ഗ്യാസ് പോകും. പിന്നീട് നമ്മൾ കട്ടറിൽ പോകുമ്പോൾ അടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓയിൽ ടൈപ്പ് ഷോക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ബെൻഡായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഓയിൽ ലീക്കാവാൻ തുടങ്ങും. അങ്ങനെ ഓയിൽ മൊത്തം ഫുള്ള് പോയി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഷോക്ക് ഫ്രീ ആവാൻ തുടങ്ങും. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ സ്റ്റക്കായിട്ട് ഇരിക്കുകയാണ്. അതായത് താഴോട്ട് പോകുമ്പോൾ ഇവിടെ വന്ന് മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കട്ടറിൽ പോകുമ്പോൾ സൗണ്ട് വരാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇതിൻ്റെ ഷോക്കിൻ്റെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ ഈ നമ്മൾ ഫ്രണ്ടിൽ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മെയിനായിട്ട് നമ്മൾ ഷോക്ക് അഴിച്ചു നോക്കുക, അതുപോലെ നെക്കിൾ അഴിച്ച് നോക്കുക. നെക്കിൾ വരുന്നത്, വീൽ ബെയറിങ് അസംബ്ലിയോട് കൂടി വരുന്ന നെക്കിൾ വരുന്നത്, ഇതൊക്കെ അഴിച്ചു നോക്കുക ബെൻഡ് ഉണ്ടോ എന്നുള്ളത്. കാരണം നമ്മൾ ആക്സിഡൻറ്റ് കേസിലൊക്കെ ഇത് ഈ നെക്കിളൊക്കെ ബെൻഡായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അറിയില്ല. അതുപോലെ തന്നെ ലോവർ ആം ബെൻഡ് ഉണ്ടോ എന്ന് നോക്കുക, ടൈറോയിഡിൻ്റെ ബെൻഡ് ഉണ്ടോ എന്ന് നോക്കുക. കാരണം നമ്മൾ നോട്ടത്തിൽ കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് ബെൻഡ് ഉണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് തന്നെ മാറും. ഈ ഷോക്ക് ശരിക്കും പറഞ്ഞാൽ അഴിച്ചു നോക്കണം. ഷോക്ക് അഴിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് ഈ ഒരു ബെൻഡ് നല്ല രീതിയിൽ കാണാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ മേളിൽ നിന്ന് ഷോക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ബെൻഡ് കാണാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ ബെൻഡായിട്ട് തന്നെ ഇരിക്കുകയാണ് ഷോക്ക്. അതായത് വളഞ്ഞിരിക്കുകയാണ്. അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് ചരിഞ്ഞാണ് ഷോക്ക് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാണ് ഷോക്ക് നിൽക്കേണ്ടത്. അപ്പോൾ ഈ ഫ്രണ്ട് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടാകുന്ന കേസിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ കാര്യം നെക്കിൾ, ലോവർ ആം, അതുപോലെ തന്നെ ചേസിന് എവിടെയെങ്കിലും ബെൻഡുണ്ടോ, അതുപോലെ തന്നെ ടൈറോയിഡിൻ്റെ നെക്കിൾ, ഈ സാധനങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്യുക. ബെൻഡുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ മാറ്റി വിടുക. ഇല്ലെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് സൈഡ് വലിക്കാനും അതുപോലെ തന്നെ ടയർ നല്ല രീതിയിൽ തേഞ്ഞു പോകാനും ഒക്കെ ഉള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് അന്നത്തെ ആക്സിഡൻറ്റ് പറ്റിയ ബെൻഡാണ്. അത് കറക്റ്റായിട്ട് ബെൻഡ് നോക്കാണ്ട് ഷോക്ക് അതേപോലെ ഫിറ്റ് ചെയ്തു. കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി ഓട്ടമൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ കുറച്ച് ഗ്യാസ് ലീക്കാവാൻ തുടങ്ങി. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് കട്ടറിൽ പോകുമ്പോൾ സൗണ്ട് കേൾക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ
നമ്മൾ ആക്സിഡൻറ്റ് നടക്കുന്ന കേസുകളിൽ ചെറിയ ആക്സിഡൻ്റ് ആയാലും വലിയ ആക്സിഡൻ്റ് ആയാലും ഈ ഷോക്കൊക്കെ ബെൻഡാവാൻ വലിയ ആക്സിഡൻറ്റ് വേണമെന്നൊന്നുമില്ല. ചെറുതായിട്ട് വീലിൽ തട്ടിക്കഴിഞ്ഞാൽ ഷോക്കൊക്കെ ബെൻഡാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ആ കേസിൽ കറക്റ്റായിട്ട് തന്നെ ഷോക്കും കാര്യങ്ങളൊക്കെ നോക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ടയറും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തേഞ്ഞു പോകാൻ ഉള്ള ചാൻസ് ഉണ്ട്. അത് കൂടാതെ തന്നെ ഈ ഷോക്ക് ബെൻഡായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദൂരം ഓടിച്ചു കഴിയുമ്പോഴത്തേക്ക് സൈഡ് പുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ആക്സിഡൻറ്റ് കേസിലൊക്കെ കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ ഈ മാരുതി സുസുക്കി ഇഗ്നിസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സസ്പെൻഷൻ സൗണ്ട്, അതായത് കട്ടറിൽ പോകുമ്പോൾ സൗണ്ട് കേൾക്കാനുള്ള മെയിനായിട്ടുള്ള ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇന്നത്തെ ഗ്യാസിൻ്റെ ആ ലിക്വിഡാണ്. ഒരു വെറും ഫ്രീ ആയിട്ടാണ് ഷോക്ക് താഴോട്ട് പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മുകളിലോട്ട് വരേണ്ടതാണ് ഗ്യാസ് ടൈപ്പ് ഷോക്ക് വരുന്നത്. അപ്പോൾ ഈ ഷോക്കിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് സസ്പെൻഷൻ സൗണ്ട് വരാനുള്ള കാരണം. ഈ ഷോക്ക് പോകാനുള്ള മെയിനായിട്ടുള്ള കാരണം ഇതിൻ്റെ ആക്സിഡൻറ്റ് സംഭവിച്ചത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാതെ വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. അപ്പോൾ മാരുതി ഇഗ്നിസിൻ്റെ കട്ടറിൽ പോകുമ്പോഴുള്ള സൗണ്ടും അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.